ഹായ്, ഞാൻ ഡോക്ടർ കവിത. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കഫും കോൾഡിനുമുള്ള അക്യുപ്രഷർ പോയിന്റ് ആണ്. കഫും കോൾഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കാണെങ്കിലും വയസ്സായിട്ടുള്ളവർക്കാണെങ്കിലും പെട്ടെന്ന് ചില സമയത്ത് നൈറ്റിലൊക്കെ ആണെങ്കിൽ കണ്ടിന്യൂസ് ചുമച്ചുകൊണ്ടേയിരിക്കും. ചില സമയത്ത് കോൾഡ് വരുമ്പോൾ അവർക്ക് ബ്രീത്ത് എടുത്താനും ചില സമയത്ത് കഫ് ഒരുപാടുള്ളപ്പോൾ ആ കോൾഡും ചുമയും ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ തന്നെ ഇപ്പോൾ സെൽഫായിട്ട് നമുക്കാണെങ്കിൽ പോലും നമുക്ക് കണ്ടിന്യൂസ് ചില സമയത്ത് ഇങ്ങനെ ചുമ വന്നുകൊണ്ടിരുന്നാൽ ഈ അക്യുപ്രഷർ പോയിന്റ് ഉപയോഗിച്ചാൽ മരുന്നൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ആ ചുമയെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒരുപാട് ഇമ്മീഡിയറ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന 1-2 അക്യുപ്രഷർ പോയിന്റാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ അക്യുപ്രഷർ പോയിന്റ് നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ഒരു മെഡിസിനും ഡിപ്പെൻഡ് ഇല്ലാതെ നമുക്ക് തന്നെ സ്വയം നമ്മളെ കഫിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കും. ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന അക്യുപ്രഷർ പോയിന്റ് നമ്മുടെ തൊണ്ടക്കുഴിയുടെ ഇവിടെ ഒരു കുഴിയുണ്ട്. ആ കുഴിയിൽ നിന്ന് ഇച്ചിരി മേലായിട്ട്, അതായത് ആ ബോണിന്റെ ശരിക്കും കുഴിയിൽ ഒരുപാട് ഞെക്കി പിടിക്കാൻ പാടില്ല, കാരണം നമുക്ക് ശ്വാസം മുട്ടുന്ന പോലെ വരും. ആ കുഴിയോട് ചേർന്നിരിക്കുന്ന ഭാഗമാണ് ഫസ്റ്റ് അക്യുപ്രഷർ പോയിന്റ്. ഇപ്പൊ ഈ ഫിംഗർ വെച്ചിട്ട് ഈ കുഴിയിൽ ഇങ്ങനെ പ്രസ് ചെയ്യുക. സെയിം ടൈം നമ്മൾ ബ്രീത്ത് എടുത്ത് റിലീസ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ പ്രസ് ചെയ്യുകയോ അല്ലെങ്കിൽ റൊട്ടേറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കൈയെടുക്കുക. അങ്ങനെ ഒരു 1 മിനിറ്റ് നമ്മൾ ഇത് ആക്ടിവേറ്റ് ചെയ്യുക. സപ്പോസ് നമ്മൾ കുട്ടികൾക്കാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അവർക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക, അവരോട് ബ്രീത്ത് എടുക്കാൻ പറയുക. ഈ ഒരു മെത്തേഡിലാണ് ഫസ്റ്റ് അക്യുപ്രഷർ പോയിന്റ് നമ്മൾ ആക്ടിവേറ്റ് ചെയ്യേണ്ടത്. സെക്കൻഡ് അക്യുപ്രഷർ പോയിന്റ് നമ്മുടെ ഇത് ക്ലാവിക്കൽ ബോൺ എന്ന് പറയുന്ന ബോൺ ഇവിടെ ഉണ്ട്. അപ്പൊ ഈ ബോണിന്റെ ജസ്റ്റ് താഴെയായിട്ട് ഒരു ഡിപ്രഷൻ പോലെ തന്നെ നമുക്ക് തോന്നും. അതിപ്പോൾ നമ്മളിങ്ങനെ ഈ ഫിംഗർ വെച്ചിട്ട് ഈ ബോണിന്റെ താഴെ പ്രസ് ചെയ്യും. എക്സാക്റ്റ് അവിടെ തന്നെ ആ പോയിന്റ് കിട്ടിക്കോളും. ആ പോയിന്റ് ഇതുപോലെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ബ്രീത്ത് എടുത്ത് റിലീസ് ചെയ്യുക. ഇതാണ് സെക്കൻഡ് അക്യുപ്രഷർ പോയിന്റ്. തേർഡ് അക്യുപ്രഷർ പോയിന്റ് നമ്മളുടെ കൈയുടെ ഈ തമ്പിന്റെ താഴോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ ഡിപ്രഷൻ പോലുണ്ട്. ഇവിടെ ഇങ്ങനെ ഈ ഇൻഡെക്സ് ഫിംഗർ ഉപയോഗിച്ച് പ്രസ് ചെയ്യുക, പ്രസ് ചെയ്ത് റിലീസ് ചെയ്യുക. ഇതാണ് തേർഡ് അക്യുപ്രഷർ പോയിന്റ്. 2 കൈയിലും നമ്മൾ അങ്ങനെ യൂസ് ചെയ്യാം. ഈ ഫിംഗർ ഉപയോഗിച്ച് ഇങ്ങനെ പ്രസ് ചെയ്യുക. ഇത് തേർഡ് അക്യുപ്രഷർ. ഇത് ലെൻസിന്റെ ചാനലാണ് ഈ കാണിക്കുന്നത് ഈ അക്യുപ്രഷർ പോയിന്റ്. ഞാൻ കാണിച്ച ഈ 3 അക്യുപ്രഷർ പോയിന്റ് 1, 2, 3. ഇപ്പം ഞാൻ കാണിച്ച ഈ 3 അക്യുപ്രഷർ പോയിന്റും ഒരു ദിവസം നമുക്ക് ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ മാക്സിമം 3 പ്രാവശ്യം ചെയ്താൽ മതി. ഇതിൽ ഏതെങ്കിലും ഒരു അക്യുപ്രഷർ പോയിന്റ് ഇല്ല 3 അക്യുപ്രഷർ പോയിന്റ് വേണമെങ്കിൽ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാം. ഇതിനോട് ചേർന്ന് നമ്മൾ വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഹോം റെമഡി ആയിട്ട് മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് നമുക്കറിയാം. പച്ചമഞ്ഞളോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ, ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഏറ്റവും നല്ല ആന്റിബയോട്ടിക്കാണ് മഞ്ഞൾ എന്ന് നമുക്കറിയാം. സോ നമ്മളത് ശുദ്ധമായിട്ടുള്ള പാലിലോ, ഇല്ലെങ്കിൽ പാല് വേണ്ട, വെള്ളം മതി, കാരണം പാല് വേണ്ട എന്നാണ് ഞങ്ങൾ പറയുന്നത്. ശുദ്ധമായിട്ടുള്ള പാലാണെങ്കിൽ നമുക്ക് എടുക്കാം. അതിലൊരു പിഞ്ച് ഓഫ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഡെയിലി 2 നേരമെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക. ഇത് രണ്ടും ചെയ്തുകൊണ്ട് വന്നാൽ തന്നെ നമുക്ക് പെർമനന്റ് ആയിട്ടുള്ള സൊല്യൂഷൻ കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ധാരാളമായിട്ട് എഴുതാവുന്നതാണ്.